കേവിൽ വൈകിട്ട് 5 മുതൽ രാവിലെ 8 വരെ ദാ വീണ്ടും കർഫ്യൂ പ്രഖ്യാപിക്കുന്നു സ്ഥിതിഗതികൾ കുറച്ചുകൂടി ടൈറ്റ് ആകുന്ന സാഹചര്യത്തിൽ രാത്രിയും ഒരു വ്യോമാക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട് ഈ രാത്രി കീവ് പ്രണവ് ചേരുന്നുണ്ട് പ്രണവ് കാർക്കിവിലാണ് ഉള്ളത് പ്രണവ് നിങ്ങൾ ഇപ്പോഴും ബംഗറിൽ തന്നെയാണ് ഉള്ളത് എംബസിയിൽ നിന്ന് എന്തെങ്കിലും നിർദ്ദേശം കിട്ടുന്നുണ്ടോ ഇപ്പോ പുറത്തിപ്പോ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് മിസൈൽസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കാണ് ബോംബ് ബംഗറിലേക്ക് എന്തെങ്കിലും അറിയിപ്പോ എന്തെങ്കിലും നിർദ്ദേശം എംബസിയിൽ വന്നിട്ടുണ്ടോ വെള്ളമില്ല ഫുഡ് ഇല്ല ഒന്നുമില്ല ഒരു കട ഉണ്ടോന്ന് നോക്കാൻ നമ്മൾ കുറച്ചു മുമ്പേ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു അപ്പഴാണ് അതുപോലെ ഉച്ചക്ക് ഏറ്റവും കഴിച്ചായിരുന്നു നമ്മള് ഭക്ഷണം ഇന്നലെയാണ് ഉച്ചക്ക് കഴിച്ചത് ഒരു വഴിയില്ല ഫുഡിന്റെ എന്താ ഉണ്ടാക്കി കഴിക്കാൻ പോലും ഉള്ള അവസ്ഥ കാരണം ഫ്ലാറ്റിലേക്ക് ആയപ്പോലും പോവാൻ തന്നെ പേടിയാണ് എപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല ഇപ്പൊ തന്നെ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും ഫ്ളാറ്റുകളിലൊക്കെ ബോംബൊക്കെ വീഴുന്നതും ഒക്കെ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വെള്ളം പോലും ഇല്ല കുടിക്കും അതുപോലെ തന്നെ നമ്മുടെ ഏജൻസി ഇവിടെ ഫുഡ് ശരിയാക്കി തരാന്ന് പറഞ്ഞ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന വരിക ഇവിടെ വെച്ച് ഇവിടുത്തെ മിലിറ്ററി കാരണം ഇവിടുത്തെ ആളുകൾക്ക് ഫുഡ് കഴിക്കാനില്ല എന്ന് പറഞ്ഞ് അവരത് ഫുഡ് കൊണ്ടുവച്ചു പിടിച്ചു വാങ്ങി എന്നാണോ പറഞ്ഞത് പിടിച്ചു വാങ്ങാൻ ചെയ്തു എന്താ ചെയ്ത് അവർക്ക് വേണ്ടി വേണമെന്ന് പറഞ്ഞു അവർക്ക് പിടിച്ചു വാങ്ങാൻ ചെയ്തു നിങ്ങൾക്ക് എത്തേണ്ടത് ഒന്നുകിൽ റൊമാനിയയിലേക്കാണ് അല്ലെങ്കിൽ പോളണ്ടിലേക്കാണ് എങ്ങോട്ടാണ് യാത്ര എന്നോ എപ്പോഴാണ് യാത്ര എന്നോ എന്തെങ്കിലും സൂചന കിട്ടുന്നുണ്ടോ എല്ലാരും ഹോസ്റ്റലിലെ ഒരു 250 പിള്ളേരൊക്കെ ബംഗേഴ്സിലാണ് എല്ലാം ചെളിയും മണ്ണ് നിറഞ്ഞ ഫുൾ ഡസ്റ്റ് ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അത്രയും തണുപ്പത്തി ഒരുപാട് ഒരുപാട് ഹോസ്റ്റലുണ്ട് ഇന്ന് രാത്രി കഴിക്കാനുള്ള ഭക്ഷണമുണ്ടോ ഇന്ന് രാത്രി ഇവിടെ കഴിക്കാനുള്ള ഭക്ഷണം വെള്ളം നിങ്ങളുടെ പക്കലുണ്ടോ പ്രണവ് വെള്ളം കുടിക്കാനുള്ള മാർഗമൊന്നുമില്ല പൈപ്പിൽ നിന്ന് വരുന്ന ക്ലോറിൻ വെള്ളം അത് കുടിക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ അവസ്ഥയാണ് പക്ഷെ അത് കുടിക്കേണ്ട ഒരു അവസ്ഥ കാണുകളാലിച്ചൊരു പെരുമാറ്റം എല്ലാരും ഒരു ഭാഗത്ത് തന്നെ എന്തെങ്കിലും ഒരു അവസ്ഥയാണ് അതോ ഇപ്പൊ ഫ്ലാറ്റിലേക്ക് പോണെങ്കിൽ തന്നെ ഇപ്പൊ പുറത്തിറങ്ങുമ്പോ തന്നെ സൈറൺ ഒക്കെയാണ് ബോംബ് ഇട്ട് ഷെല്ലിംഗ് ഒക്കെ ഇടുന്നുണ്ട് അപ്പൊ ഇന്നലെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതാണോ ഇന്നലെ ഉച്ചക്ക് കഴിച്ചതാണ് പുറത്തു വേണ്ടി ഞങ്ങൾ വെളിയിൽ പോയപ്പോ അവിടെ ബോംബിംഗ് ഉണ്ടായിരുന്നു അപ്പൊ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് കറണ്ട് പോയെന്ന് പറയുന്നു എപ്പോഴാണ് ഇവിടെ വീടിനെ നമുക്ക് അറിയത്തില്ല അപ്പൊ അതിന്റെ ഒരു ആശങ്കയിലാണ് എല്ലാവരും ഇപ്പൊ കാണിച്ചാൽ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട് എന്താണ് ഒരു പരിഹാരം ഇപ്പോ ഈ ഇതിനുള്ള പരിഹാരം ആവേണ്ടത് എംബസി നിങ്ങളെ എംബസി ഉദ്യോഗസ്ഥ നിങ്ങളെ വിളിക്കലാണ് അവിടുന്ന് എത്രയും വേഗം പുറത്തേക്ക് ഇറങ്ങലാണ് ഈ പറയുന്ന അതിർത്തി മേഖലകളിലേക്ക് എത്തലാണ് അതായത് ഇപ്പോൾ ഇന്ന് രാത്രി 2 വിമാനം അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ എങ്ങനെയെങ്കിലും വിമാനത്തിൽ കടന്നു കൂടലാണല്ലോ അതിൽ എന്തെങ്കിലും ഒരു മൂവ് നടക്കുന്നുണ്ട് എന്തെങ്കിലും ഒരു മൂവ് ഈ പറയുന്ന ഫോം പൂരിപ്പിക്കലല്ലാതെ പ്രണവ് ഫോം പൂരിപ്പിക്കലല്ലാണ്ട് വേറെ ഒരു മൂവ് നടത്തുന്നില്ല ഇപ്പൊ വേറെ രാജ്യക്കാര് ഇപ്പം പാകിസ്ഥാൻ എംബസി പാകിസ്ഥാൻ പിള്ളേരെ കൊണ്ടുവന്നു കേൾക്കുന്നുണ്ട് ഇപ്പം രാവിലെ ഞങ്ങള് തന്നെ ഈ ടർക്കി ഇസ്രായേലി ആൾക്കാരൊക്കെ ഈ അറബ്സ് ഒക്കെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് എംബസി ബസ്സൊക്കെ സെറ്റ് ആക്കി നിങ്ങളുടെ പക്കൽ പവർ ബാങ്കുകൾ ഉണ്ടല്ലോ അല്ലേ പവർ ബാങ്കുകളിൽ ചാർജ് ഉണ്ടല്ലോ അല്ലേ ഫോണിൽ ചാർജ് ഉണ്ടോ മൊബൈലിൽ കുറവാണ് കറണ്ട് ഇപ്പൊ
ഇത്രയും പേര് ചാർജ് ചെയ്യുന്നതാണ്. ഇത്രയും വലിയ മെട്രോ സ്റ്റേഷനിൽ ആകെ ഒറ്റ സോക്കറ്റ് ആണ് ഉള്ളത്. അത് ഇപ്പൊ എത്ര ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ചാർജ് ചെയ്ത് ഭയങ്കര റിസ്ക് ആണ് ഇപ്പൊ സിറ്റുവേഷൻ ഒക്കെ. അതിൽ അവിടെ കൂടുതലും മലയാളികളാണോ ഉള്ളത് പ്രണവ്? ഞാൻ പറയുന്നത് ആത്യന്തികമായി ആദ്യം ഉണ്ടാവുന്നത് ഭക്ഷണമാണല്ലോ. നിങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കൊടിയ തണുപ്പത്ത് വെള്ളമൊന്നും ഇല്ലാതിരിക്കുകയാണ് കേൾക്കുന്നത് തന്നെ വലിയ സങ്കടമാണ്. ആത്യന്തികമായി ആദ്യം വേണ്ടത് ഭക്ഷണമാണല്ലോ. അപ്പൊ പങ്കുവെച്ച് കഴിക്കാനുള്ള ഭക്ഷണം എങ്കിലും ഉണ്ടോ ആരുടെങ്കിലും ഒക്കെ? ബിസ്ക്കറ്റ് എങ്കിലും ഞങ്ങളെപ്പോലെ എല്ലാരും ഷോക്ക് ആയിട്ടാണ് രാവിലെ എണ്ണീറ്റ് തന്നെ. 24-ാം തീയതി രാവിലെ 5 മണിക്ക് 5 മണിക്കാണ് ഈ സൗണ്ട് കേട്ടിട്ട് ഫ്ലാറ്റ് എല്ലാം കുലുങ്ങി. നമ്മളിപ്പോ ദിവസം എണ്ണിക്കുന്നത് ബോംബിന്റെ ഒക്കെ കേട്ടിട്ടാണ്. നമുക്ക് ഭയങ്കര ഭയം ഉണ്ട്. വെറുതെ പറയല്ല, അവിടെ ഇപ്പോഴും ബോംബിങ്ങിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കാർക്കിവ് മേഖല ഒരു സമയം വലിയ ആക്രമണമായിരുന്നു, ആക്രമണം അതേപോലെ തുടരുകയാണോ? എന്റെ ചോദ്യം, പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഭക്ഷണം കിട്ടുന്ന എന്തെങ്കിലും കടയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ പ്രണവ്? നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം യുക്രൈൻ സേന പിടിച്ചെടുക്കുകയാണ്. ആരാണ് പിടിച്ചെടുക്കുന്നത്? ഇതാ ഇല്ലാത്ത ഭക്ഷണം കൊണ്ടുവരുമ്പോൾ പിടിച്ചെടുക്കുക അക്രമമല്ലേ? എംബസിലെ ആൾക്കാരെ വിളിക്കേണ്ട നമ്പറൊക്കെ നിങ്ങളുടെ പക്കൽ ഉണ്ടോ? ആരെയും വിളിക്കാൻ ശ്രമിച്ചിരുന്നോ? കിട്ടുന്നുണ്ടോ? ചെയ്യാൻ തോന്നുന്നില്ല. എല്ലാവർക്കും മെസ്സേജ് എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങൾ റഷ്യൻ ബോട്ടിലേക്ക് എങ്ങനെയെങ്കിലും ഞങ്ങൾ എത്തിക്കും ചെയ്യാന്നുള്ളതായിരുന്നു എനിക്ക് ഏറ്റവും. നമുക്ക് ഇവിടുന്ന് നേരത്തെ പോകണമെന്ന് ആഗ്രഹം. നമ്മുടെ യൂണിവേഴ്സിറ്റിക്കാരാണെങ്കിൽ പറഞ്ഞിരുന്നത് നിങ്ങൾ പോയി കഴിഞ്ഞ കൺഫ്യൂഷൻ ആയതുകൊണ്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റും. ഈ ബങ്കറിൽ നിന്ന് തിരികെ നിങ്ങളുടെ ഹോസ്റ്റലുകളിലേക്കുള്ള ദൂരം എത്രയാണ്? അങ്ങോട്ടെങ്കിലും എത്താൻ കഴിയുമോ പ്രണവ്? അതും പോരാത്തത് പോലും നമ്മുടെ യൂണിവേഴ്സിറ്റിക്കാർ ഓൺലൈൻ ക്ലാസ്സിന് വിളിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് മെയിൽ വരുന്നത് ഞങ്ങൾ ഈ സംഭവം നടക്കുന്നുണ്ട്. 2-3 ആഴ്ച മുന്നേ തൊട്ട് ഇതിനു വേണ്ടിട്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടിട്ട് യൂണിവേഴ്സിറ്റിക്കായാലും യൂണിവേഴ്സിറ്റി പ്രൊട്ടസ്റ്റ് വരെ നടത്തി ഡീൻ ഓഫീസിന്റെ മുന്നിൽ. അല്ലാണ്ട് ഞങ്ങൾക്ക് വരണ്ട എന്ന് വിചാരിച്ചിട്ട് റിസ്ക് ഫാക്ടർ ഒന്നും എടുത്തതൊന്നും ക്ലാസ്സിൽ പോയി. അവർ ക്ലാസ്സിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് അത് ബോംബിങ് നടന്നതിന് ശേഷം മാത്രമാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇമിനന്റ് വാർ ഉണ്ടാവും പറഞ്ഞ് US എന്താ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് ഫ്ലൈറ്റ്സ് എല്ലാം യുക്രൈനിലേക്ക് വിട്ട് US സിറ്റിസൻസിനെ കൊണ്ടുപോകുമ്പോഴും ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് നിൽക്കുക ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങള് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങള് ഫേസ്ബുക്ക് ചെക്ക് ചെയ്ത് നോക്കുക എന്തെങ്കിലും നോട്ടീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറെ മെയിൽസ് അങ്ങോട്ട് അയച്ചയച്ച് അവസാനം വന്ന മെയിലാണ് നോൺ എസെൻഷ്യൽ ആയിട്ടുള്ള ഇന്ത്യൻസിന് വരണമെങ്കിൽ വരാം. അത് മാത്രല്ല, ഓക്കെ അത് ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിന്ന് ഓൺലൈൻ ആക്കാണ്ട് ഞങ്ങൾക്ക് വരാനുള്ള ഒരു വരാമെന്ന് വെച്ചാൽ പോലും നിങ്ങളുടെ അത്രയും നാളത്തെ കോഴ്സ് അവിടെ ഇല്ലാതാവുകയാണ്, സർട്ടിഫിക്കറ്റ് ഇല്ലാതാവുകയാണ്, നിങ്ങളുടെ പണം ഇല്ലാതാവുകയാണ്, അങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലേ? അതെ, ഞങ്ങൾ ചോദിക്കുമ്പോ പറയുന്നു ഒന്നെങ്കിൽ യൂണിവേഴ്സിറ്റി വിട്ടു പോവുക, ക്വിറ്റ് ചെയ്ത് പോവുക, യുക്രൈൻ ക്വിറ്റ് ചെയ്ത് പോവുക. അത്
നാട്ടിലെല്ലാരും പറയുന്നുണ്ടാവും ഇപ്പൊ നിങ്ങളായിട്ട് പറഞ്ഞല്ലേ നേരത്തെ വരാൻ. പക്ഷെ അവര് പറഞ്ഞാൽ കാര്യമുണ്ട്, പക്ഷെ അവർ ഇതും കൂടെ അറിയണം. ഞങ്ങളെ ഫോൾട്ട് അല്ല, സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിന്റെ ഒരു നോട്ടിഫിക്കേഷൻ കേറാൻ വേണ്ടി ക്ലാസ്സിലേക്ക് ഓൺലൈൻ എക്സാം മൂടിയിട്ട് എക്സാം എഴുതാൻ വേണ്ടിട്ട് നമുക്ക് ലോക്കൽസിന്റെ മുഖത്തന്നെ അവരുടെ രാജ്യം പോയി, അവരുടെ എല്ലാം പോയി. നമുക്കും എന്താ, നമുക്കിപ്പോ ഒരു ഹോപ്പ് ഇല്ലാത്ത പോലെ സത്യം പറഞ്ഞ നമ്മളിപ്പോ എന്തായാലും എന്തായാലും ഈ പറയുന്ന ഈ കമന്റ് സെക്ഷനിലടക്കം ചോദ്യം വരുന്നത് നിങ്ങളോട് നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് നേരത്തെ വരാമായിരുന്ന ചോദ്യം വരുന്നത് അതിന് മറുപടിയാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ നേരത്തെ വരാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. നേരത്തെ വരാൻ ശ്രമിച്ചവരുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. ഇനി സ്വന്തം ബസ്സിൽ വരാമെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി അതിന് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വന്നാൽ ഈ പറയുന്ന 5 വർഷത്തെ കോഴ്സിൽ അവസാനം 3 മാസമൊക്കെ ഉള്ളവരാണ് ഈ കുട്ടികൾ. അവരുടെ കഴിഞ്ഞ 4.5 വർഷത്തെ അധ്വാനവും പണവും ഒക്കെ വെറുതെ പോകുന്ന സാഹചര്യമുണ്ട്. അതിലെല്ലാം ഉപരി റഷ്യ കയറി അടിക്കുമെന്ന് ആത്മാർത്ഥമായി അതും കരുതിയതല്ല. അതുകൊണ്ട് നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ അപ്പോൾ വരാൻ പാടില്ലായിരുന്നു എന്ന ചോദ്യം തൽക്കാലം